എന്റെ എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ചെറിയൊരു സ്പെഷ്യൽ വീഡിയോ ആണ്, കാരണം നമ്മൾ ചെയ്യാൻ പോകുന്ന റൈഡിൻ്റെ ചെറിയൊരു പ്രിപ്പറേഷൻ വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏത് സൈക്കിളിലാണ് എങ്ങോട്ടാണ് പോണത് എന്നുള്ള കാര്യങ്ങളും ബാക്കി ഡീറ്റെയിലൊക്കെ വഴിയേ വരും. ഇന്ന് ആക്ച്വലി പ്രിപ്പറേഷൻ വ്ളോഗ് എന്ന് വേണമെങ്കിൽ പറയാം. ചെറിയൊരു പ്രിപ്പറേഷൻസും ഗ്ലെയർ അടിക്കുന്നുണ്ടല്ലേ, പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് അടങ്ങിയിട്ടുള്ളൊരു വ്ളോഗാണ്. ഇവിടെ നമ്മുടെ ഹോൺ ബാക്കിൻ്റെ X1 എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബൈക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. മതിലാകെ വൃത്തികേടായി. ഇവിടെ നമ്മുടെ പ്ലാവിന്നുള്ള ഇത് വീണ് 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 വെള്ളം മതിലായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ കോലം കണ്ടാൽ മതിലിൻ്റെ ആകെ വൃത്തികേടായത് മറ്റേ പ്രഷർ വാഷ് അടിച്ച് കളയേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട്. ക്യാമറയിൽ കാണുമ്പോൾ കുറച്ച് മണി ഒരു ഇത് തോന്നുന്നുണ്ട്. സോ ഇത് നമ്മുടെ ഹോൺ ബാക്കിൻ്റെ X1 എന്ന് പറഞ്ഞുള്ള ഒരു ഇലക്ട്രിക് സൈക്കിളാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ ഏകദേശം കുറച്ച് നാളായിട്ടാണ് ഞാൻ ഈ ബൈക്കും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഹോൺ ബാക്കിൻ്റെ ഈ ഇലക്ട്രിക് സൈക്കിളും കാര്യങ്ങളും എത്ര നാളായിട്ട് നമ്മൾ ഈ ബൈക്ക് ഉപയോഗിച്ചോണ്ട് ഇലക്ട്രിക് സൈക്കിള്? ഓണത്തിന് എത്തുക, ഓണം സമയത്ത് ഉണ്ടോ ഇവിടെ? ഓണത്തിന് എത്തിയതാണ് കേട്ടോ. അപ്പോൾ ഓണത്തിന് എത്തിയിട്ടുള്ള ഇലക്ട്രിക് സൈക്കിളാണ് ഇതുവരെ പോയിട്ടില്ല. പക്ഷേ ഇത് ഇന്നോ നാളെയായിട്ട് നമ്മൾ തിരിച്ചയക്കും. നമ്മളെ യൂസേജും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ എൻ്റെ പ്ലാൻ പരിപാടി, എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ, വിരലിലെണ്ണാവുന്ന സാധനങ്ങൾ ട്രിപ്പിന് വേണ്ടി വാങ്ങാനുണ്ട്. അപ്പോൾ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ ഇന്ന് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗത്തുള്ള സപ്പോർട്ടും കാര്യങ്ങളും അറിയിക്കുക. ഇതിൻ്റെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് എല്ലാം സെറ്റ് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ യൂണിഫോം ഇട്ട് നമ്മൾ വ്ളോഗിൽ കാട്ടിയിട്ടുണ്ട് തന്നെ. ആ സ്കൂളിലേക്ക് പോകണേൻ്റെ ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ. നിൻ്റെ ബൈക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ? കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ഫ്രണ്ട് ഏരിയയിൽ വേറെ ഒറ്റ ബൈക്കില്ല കേട്ടോ. വേറെ ഒറ്റ ഒക്കെ ഞങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. കാരണം കാലത്ത് തന്നെ എടാ ഒരു ബായിന്ന് പറഞ്ഞിട്ട് പോടാ, ഞാനിവിടെ ഇത്ര വായിട്ട് അലക്കണമെന്നല്ലേ. ബായ് ബെസ്റ്റ്. ശരി എന്നാ പൊക്കോ. ഒന്ന് ഒരു മൈൻഡും ഇല്ലാണ്ട് ഏതോ വീട്ടിലത്തെ അഭിജിത്തിൻ്റെ പോലെ പോകണ്ടേ, ഒരു മൈൻഡും ഇല്ലാണ്ട്. അപ്പോൾ ബാക്കിയെല്ലാ ബൈക്കും ഞാൻ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. കാലത്ത് തന്നെ എണീക്കുമ്പോൾ വീട് നിറച്ച്, വീടിൻ്റെ നടയിലകത്തും ഹാളിലും ഫ്രണ്ട് ഏരിയയിലും ഫുള്ള് ബൈക്ക്. അപ്പോൾ ഓരോന്ന് ഓരോരോ സ്ഥലങ്ങളിലായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഇതും കൊണ്ട് നമുക്ക് പർച്ചേസിന് പോവാം. ഇത് ഇപ്പോൾ ഏകദേശം ഓൺ ചെയ്തു. ഇത് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അതിൻ്റെ ഇത് കാട്ടും കേട്ടോ. അയ്യോ, ഇതാണ് ഓൺ. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഡീറ്റെയിൽ കാണും. ഇപ്പോൾ 342 കിലോമീറ്റർ ആയിട്ടാണ് ഞാനിപ്പോൾ ഈ സൈക്കിളും കൊണ്ട് യാത്ര തുടങ്ങിയിട്ട്. ഇന്ന് ഒരു 10-15 കിലോമീറ്റർ റൈഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതും കൊണ്ട് നമുക്ക് പോവാട്ടോ. ഏ ട്രിപ്പ് പോവാ, നമുക്ക് പേടിയുണ്ട് ആ സ്ഥലത്തേക്ക് തന്നെ ഇവിടെ. ട്രിപ്പ് പോണെന്ന് പറഞ്ഞിട്ടുണ്ടോ? എങ്ങടാന്ന് പറയണ്ട, എങ്ങടാന്ന് പറയണ്ട. ഞാൻ പറഞ്ഞ പഠിപ്പിച്ചതാ കൈസ്. ഉള്ളി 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 എന്ന് പറഞ്ഞതാണ്, ഉള്ളി എന്ന് പറഞ്ഞതാണ്. അങ്ങനത്തെ ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്കാണ് നമ്മൾ ട്രിപ്പ് പോണത് കൈസ്. അപ്പൊ ഇനി നമുക്ക് എന്തായാലും ഡെക്കാത്രോണില് പോയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങണം കേട്ടാ. മറ്റേ നമ്മുടെ ട്യൂബ് വാങ്ങണം, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഷൂവിന്റെ കാര്യം, മോസ്റ്റ് എക്സ്പെൻസീവ് ഷൂ ഐ എവർ ഓൺ എന്ന് പറഞ്ഞിട്ട് ഒരു അഡിഡാസിൻ്റെ, അത് ഓഫ് റോഡ് ചെയ്യാൻ വേണ്ടി മാത്രം എടുക്കാം. ഇങ്ങനത്തെ ട്രിപ്പുകൾക്കും കാര്യങ്ങൾക്കും വേറൊരു ഷൂ വാങ്ങാമെന്ന് വിചാരിച്ചാണ് നിൽക്കണത് കേട്ടോ. അപ്പോൾ എൻ്റെ ഓർമ്മയിൽ ഒരു 699 ഒരു ഷൂ അവിടെ ഉണ്ട്. അത് ഈ ലോക്കൽ ഓട്ടത്തിനൊക്കെ ഇപ്പോൾ റൈഡുകൾക്കും കാര്യങ്ങൾക്കൊക്കെ അതെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ട്യൂബ് വാങ്ങണം, പിന്നെ ലൈറ്റ്. രാത്രി ഞാൻ റൈഡിങ് ഇല്ല, അതുകൊണ്ട് ലൈറ്റ് കാര്യങ്ങൾ എൻ്റെ കയ്യിൽ ഉള്ളത് സ്പെയർ പഴയത് വലത്തും എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ. പിന്നെ ORS കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെ ഞാൻ പോണ വഴിയിലാണ് വാങ്ങാറ്. പിന്നെ എന്തൊക്കെയാണ് വാങ്ങേണ്ടത്? ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ ട്രിപ്പിൻ്റെ പ്രിപ്പറേഷൻസ്. ഇനിയും ചിലപ്പോൾ ഒരു വീഡിയോയിനും വരും പ്രിപ്പറേഷൻസ് വീഡിയോ എന്ന് പറഞ്ഞിട്ട്. സോ നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ഹോൺ ബാക്കിൻ്റെ X1 എന്ന് പറഞ്ഞിട്ടൊരു ഇലക്ട്രിക് സൈക്കിളാണ്. ഏകദേശം 44,000-45,000 രൂപ വില വരുന്നൊരു സൈക്കിളാണ്, ഇലക്ട്രിക് സൈക്കിളാണ്. ഇതിൻ്റെ റിവ്യൂ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞോണം, ഇതിപ്പോൾ ഏകദേശം 350 കിലോമീറ്റർ ഞാൻ ഓടിച്ചു. അപ്പോൾ ഈ വീഡിയോയുടെ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു, ഒരു യൂസർ റിവ്യൂ കൂടി ഇടാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ്. സോ എനിക്ക് ഇത്ര നാൾ ഓടിച്ചതിൽ എനിക്ക് വലിയ ഇഷ്യൂസും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. എനിക്ക് മേജറായിട്ടുള്ള ഡ്രോബാക്കായിട്ടൊന്നും ഈ ഒരു ബൈക്കിൽ തോന്നിയിട്ടില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്ന് പറയണത്, നിങ്ങളിവിടെ ശ്രദ്ധിച്ച ഈ സാധനം കണ്ട, ഹാൻഡിൽ ലോക്ക്. ഇത് ഞാൻ മുന്നത്തെ വ്ളോഗിൽ കാട്ടിയിട്ടുണ്ട് ഈ സാധനം. അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ.
ഞാൻ ഈ കൂട്ടുകാരന്മാരുടെ ഇടയിലേക്കൊക്കെ വർത്തമാനം പറയാൻ പോണ സമയത്ത് ഇവന്മാർ ഇതെടുത്ത് ഓടിക്കും, സുഖല്ലേ, ആക്സിലേറ്റർ കൊടുത്താൽ മതി, ഒരു കൗതുകം ഉണ്ടാവുമല്ലോ. അപ്പോൾ അവന്മാർ ഇടാ ഇതിൻ്റെ ഹാൻഡിൽ ലോക്ക് ആണോ എന്ന് പറയാം. ഞാൻ പറയും പെട്ടെന്ന് ആർക്കും അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല ഹാൻഡിൽ ലോക്ക്. അത് നമ്മൾ തന്നെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെയാണ് ആ ഒരു ഹാൻഡിൽ ലോക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ അതൊരു ബെനിഫിറ്റാണ്. ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാനത് ചെയ്ത് കൊടുത്താൽ തന്നെ അവർക്ക് അത് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു ബെനിഫിറ്റാണ്. ഇപ്പോൾ എവിടെയെങ്കിലും വെച്ചിട്ട് ഇപ്പോൾ കടയിലേക്കൊക്കെ പോകണമായാലും പെട്ടെന്ന് എടുത്ത് കൊണ്ടുപോകാനൊന്നും പറ്റില്ല വണ്ടി. ഈ ചെറിയൊരു ഹാൻഡ് ലോക്ക് പരിപാടി ഉണ്ട്, അതെനിക്ക് ഫീച്ചറായിട്ട് തോന്നി. പിന്നെ എനിക്ക് ഇതുവരെ 350 കിലോമീറ്റർ ഓടിച്ചാലും ബാറ്ററിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരു ഇഷ്യൂ വന്നിട്ടില്ല. നിങ്ങൾക്ക് ബഡ്ജറ്റായിട്ട് നോക്കണമെങ്കിൽ വേറെ കുറേ റിവ്യൂസ് ഞാൻ ചെയ്തിട്ടുണ്ട് ഇലക്ട്രിക് സൈക്കിളിൻ്റെ തന്നെ. സോ വേണമെങ്കിൽ ഡു ചെക്ക് ഇറ്റ് ഔട്ട്. ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇലക്ട്രിക് സൈക്കിൾ ജോയൽ ജോഷിന് അടിച്ച് കഴിഞ്ഞാൽ വരും 25,000 രൂപയ്ക്കൊക്കെ നല്ല ഇലക്ട്രിക് സൈക്കിൾ കിട്ടും. നമ്മളിപ്പോൾ പോണത് ഡെക്കാത്ലോണിലേക്കാണ്. നമ്മളിപ്പോൾ തലൂർ കഴിഞ്ഞു. എൻ്റെ വീട്ടിൽ നിന്നൊരു 10 കിലോമീറ്ററോളം ഉണ്ട് ഡെക്കാത്ലോണിലേക്ക്, തലൂർ ഡെക്കാത്ലോണിലേക്ക്. അപ്പോൾ ഞാൻ കരുതി ഇലക്ട്രിക് സൈക്കിൾ എടുക്കാം. ഞാൻ ഇന്നലെ 7 മണിക്കൂർ ഇത് ചാർജ് ചെയ്യാൻ വെച്ചു. 7 മണിക്കൂർ ചാർജ് ചെയ്യാൻ വെച്ചാൽ 40-45 കിലോമീറ്റർ ഓടും. വെറുതെ എന്തിനാ പെട്രോൾ കളയണേ. ഇലക്ട്രിക് സൈക്കിളിൽ ഏറ്റവും നല്ലത് ചെറുവ കോട്ടങ്ങൾക്കൊക്കെ ഒരു 10-20 കിലോമീറ്ററിനുള്ളിലൊക്കെ വരാണെങ്കിൽ അത് എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. സോ നമുക്ക് നേരെ ഡെക്കാത്ലോണിൽ പോവാം. ഡെക്കാത്ലോണിലെത്തി ഞാൻ നേരെ ഇങ്ങോട്ട് തിരിച്ച് വയ്ക്കുകയൊക്കെ കയറ്റി വയ്ക്കാറാണ്. പക്ഷേ തിരിഞ്ഞിട്ട് ഇതുപോലെ കയറ്റി വെച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സംഭവം ബാറ്ററി വെയിൽ കൊള്ളില്ല, അല്ലെങ്കിൽ വെയിൽ കൊണ്ടിട്ടേ പൊള്ളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല. ഞാൻ വെയിലത്ത് വയ്ക്കാറുള്ളതാണ്. എന്നാലും വെറുതെ ഒരു സുരക്ഷാ മാനദണ്ഡം പാലിച്ചുകൊണ്ട് ഞാൻ ബാക്കോട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ബൈക്ക് ഇങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു സൈക്കിൾ പിറ്റ് സ്റ്റോപ്പ് സെൽഫ് സർവീസ്, നമ്മളെ നോർമൽ ഒരു ലൂബ് ഇരിക്കുന്നുണ്ട്, കേബിൾസ് എല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെറിയൊരു പിറ്റ് സ്റ്റോപ്പ് പോലെ എന്തെങ്കിലും ഇവിടെ വേണമെങ്കിൽ ഹാങ് ചെയ്ത് വയ്ക്കാം. പമ്പുണ്ട്, 10,500 രൂപ വില വരുന്നൊരു പമ്പാണ്. പമ്പും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് നല്ലൊരു ഇതാണ്, സംഭവം അടിപൊളിയാണ്. അപ്പോൾ സൈക്കിൾ പിറ്റ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ സൈക്കിൾ വെച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളിൽ കയറിയിട്ട് നോക്കി നോക്കാം കേട്ടോ നമ്മുടെ സാധനങ്ങളുണ്ടോ എന്ന്. പകരം ഡെക്കാത്ലോണിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് ഗൈസ്. ആ ഇതാണ് ഞാൻ ഉദ്ദേശിച്ച ഷൂ വരുന്നത് കേട്ടോ. 699 ഈ സാധനം. സോ ഇതിട്ടിട്ട് പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. കാരണം നമ്മുടെ 10,000-15,000 രൂപയുടെ ഓഫ് റോഡ് ചെയ്യണ ഷൂ ഇട്ട് പോയി കഴിഞ്ഞാൽ നോർമൽ ഒക്കേഷനലൊക്കെ ഷൂ ആണ്, അതും വേണമെങ്കിലും ഇടാം. പക്ഷേ ഇതാണ് എനിക്ക് കുറച്ചും കൂടി ഒരു ഇത്ര ചീപ്പായിട്ടുള്ള ഷൂ ഇട്ട് പോണതായിരിക്കും കുറച്ചും ബെറ്റർ കേട്ടോ. ഇതിൻ്റെ സൈസ് നോക്കണം, അല്ലെങ്കിൽ വേറെ വല്ല ഷൂവും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കി നോക്കണം. അപ്പോൾ ഞാൻ ഈ ഷൂ എടുത്തു കേട്ടോ. 699 വാക്കിംഗ് ഷൂ ആണ്. പക്ഷെ നമ്മളിടുന്ന ഇതിൻ്റെ ഗ്രിപ്പ് വേണ്ട, വാക്കിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു ഇതാണ്. നമ്മുടെ പെഡൽ നല്ല പെഡലായതുകൊണ്ട് ഗ്രിപ്പിൽ നിൽക്കുമെന്ന് വിചാരിച്ചു എന്ന് വിചാരിക്കുന്നു. സോ ഇത് ഈ ഒരു ഷൂ ആണ് എടുത്തിട്ടുണ്ട്. അടുത്തത് വേണ്ടത് നമ്മുടെ ട്യൂബാണ് കേട്ടോ. ട്യൂബ് 27 പ്രിസ്റ്റാവാൽവാണ്. ഇതിന് എത്ര വരണേ? 499. 500 രൂപയുടെ ട്യൂബ് ഇടേണ്ട ആവശ്യമില്ല. ചീപ്പായിട്ട് വേറെ ഒരിക്കലും ഇല്ലാതുകൊണ്ട് 699. 650B ഷ്രൈഡർ വാൽവ് വേണം കേട്ടോ. ഷ്രൈഡർ വാൽവ് വേണം നമുക്ക്. അത് നമ്മളൊരു ഹൈബ്രിഡ് സൈക്കിളിലാണ് പോണത്, അപ്പോൾ ഷ്രൈഡർ വാൽവ് പുറത്തുനിന്ന് വാങ്ങാം കഴിച്ച് ഇവിടെ നോക്കിയിട്ട് കാണാനില്ല. അപ്പോൾ ഒരു ഷൂവും വാങ്ങിയിട്ടുണ്ട്, ഞാനൊരു ബ്രീത്തബിൾ ട്രൗസറും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ആകുമ്പം സ്പേസ് കൺസ്യൂം ചെയ്താണ് ഏറ്റവും നല്ലത് ഇങ്ങനത്തെ ബ്രീത്തബിൾ ഷൂ. ചെരുപ്പല്ല, ട്രൗസേഴ്സ് ഇങ്ങനെ. അപ്പോൾ മടങ്ങി കുറച്ച് സ്പേസിനുള്ളിൽ നിന്നോളൂ കേട്ടോ. അപ്പോൾ ഇത് രണ്ടും എടുത്തിട്ടുണ്ട്. ഇനി പഞ്ചർ കിറ്റും മറ്റ് സാമഗ്രികളും സാധനങ്ങളൊക്കെ വേറെ സ്ഥലത്തു നിന്ന് വാങ്ങാം. ഇവിടെ പഞ്ചർ കിറ്റും സാധനങ്ങളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. പഞ്ചർ കിറ്റും എനിക്ക് ആ ഇതാണ് വേണ്ടത്, ആ പശയിലെ പശ, മറ്റേ പാച്ച് എന്തെങ്കിലും ഉണ്ട്. പിന്നെ ഒരു ട്യൂബ്, ഒരു സ്പെയർ ട്യൂബും വാങ്ങണം. ഇതാണ് എൻ്റെ ഇതിലുള്ളത്. കൂട്ടുകാരനെ വിളിച്ചിട്ട് തൃശ്ശൂർക്ക് പോവാം കേട്ടോ. അവിടെ ചീപ്പായിട്ട് കിട്ടുന്നൊരു ഷോപ്പുണ്ട് പ്രഭാസ് തൊട്ട്, അവിടെ പോയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം. അതന്നെ ഇവിടെ എവിടെ പിടിക്കുന്ന വന്നിട്ടില്ല, ഇവിടെ ഇങ്ങനെ ഒരു ഇതുണ്ട്. സോ ഇതാണ് പ്രഭാസ് ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ കട. ഇവിടെ ട്യൂബും പഞ്ചർ കിറ്റും ഇവിടെ നിന്ന് വാങ്ങാം. ഇവിടെയാണ് കുറച്ചുകൂടി ചീപ്പായിട്ട് കിട്ടും. നമസ്കാരം. മറ്റേ 28-ഇഞ്ചിൻ്റെ ട്യൂബ് കാണായിരുന്നു, ഷ്രൈഡർ വാൽവ്. പഞ്ചർ കിറ്റ് ഉള്ള ഏതുള്ള പഞ്ചർ കിറ്റ്? ഏതെങ്കിലും ഒരു ചീപ്പ് പഞ്ചർ കിറ്റ് വല്ലതും വേണം. ഓരോ പക്ഷേ വലിയ ട്യൂബായിട്ടല്ലേ കിട്ടുക പഞ്ചറിൻ്റെ? വലിയ ട്യൂബ് വേണ്ട, കോമ്പാക്റ്റായിട്ട് വയ്ക്കാനാണ്, ബാഗിലിട്ട് വയ്ക്കാൻ. ചേട്ടാ ഇതാണോ ട്യൂബ്?
28 ഇഞ്ചിന്റെ സ്ട്രൈഡർ വാൽവ്. ഇത് എത്രയാ വരണ? കെൻഡയുടെ അല്ലേ? ഇതാണ് ട്യൂബ് സ്ട്രൈഡർ വാൽവിന്റെ. ഇത് തന്നെയായിരിക്കും. ഞാൻ അതും 28 ഇഞ്ചിന്നാ കണ്ടോക്കണേ. 28 ഇഞ്ച് 700C ആയിരിക്കും ഗൈസ് സ്ട്രൈഡർ വാൽവ്. ഇത് ചേട്ടാ ഇനി ഒരു പഞ്ചർ കിറ്റ് തുണി വേണം. ഇതാണ് നമ്മുടെ പഞ്ചർ കിറ്റ് കേട്ടോ. പഞ്ചർ കിറ്റ് ഈ ട്യൂബ് മാത്രമായിട്ട് കിട്ടും. ചെറുത് സെറ്റായിട്ടുള്ള എനിക്ക് ഈ ഒരു ട്യൂബിന്റെ ആവശ്യമുള്ളു. വലുതല്ല ആ വലുത് അത് കൊണ്ടുപോകണെന്ന് വിചാരിച്ചിട്ടാ. ആ വലുതൊന്ന് കാട്ടിയരുവോ? ഇതാണ് വലിയ ട്യൂബ് അല്ലേ. ഈ സൈസിൽ വരാൻ ചാൻസ് ഇല്ല. ഇത് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് കൊണ്ടുപോകണ്ട. എനിക്ക് ചെറിയ ട്യൂബ് വല്ലതും കിട്ടുകയാണെങ്കിൽ ഇതെടുക്കാം. ഈ ചെപ്പ് എടുക്കാം. ഈ സാധനവും ഇതിൻ്റെ ലിവറും കാര്യങ്ങളും ഇത് രണ്ടും എടുത്തോ കേട്ടോ. ആ ട്യൂബും ഇത് രണ്ടും എടുത്തോ. ഈ സാധനം വാങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ മുന്നേ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. പക്ഷേ ഇതുകൊണ്ട് ഉരച്ച് സെറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ സാധനത്തോണ്ടൊക്കെ ട്യൂബ് ഉരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്യൂബ് കീറിപ്പോ കേട്ടോ. ഈ സാധനത്തോണ്ട് ട്യൂബ് ഉരയ്ക്കാൻ പറ്റും. ഒരൈഡിയ വെറുതെ എന്ന് പറഞ്ഞതാ. ട്യൂബ് കീറിപ്പോട്ടെ ഈ സാധനത്തോണ്ട് ഉരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ബാക്കി സാധനങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. ടയർ ലിവർ എന്തെങ്കിലുമൊക്കെ ഉപകാരത്തിന് നമുക്ക് എടുക്കാം. ചീപ്പായിട്ട് 100 രൂപയുള്ളൂ. മറ്റൊരു സെപ്പറേറ്റ് വാങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ 70-80 രൂപ ഒരെണ്ണത്തിന് തന്നെ വരും. അപ്പോൾ ആവശ്യമുള്ളത് കൊണ്ടുപോകാൻ കൈ ചെപ്പിലിട്ടെ. ഈ ചെപ്പന്നെ കൊണ്ടുപോകണമെന്നില്ല. അപ്പോൾ ഈ സാധനം കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ സ്കൈ വാക്ക് തൃശ്ശൂരിലത്തെ അടിപൊളി കേട്ടോ. കോട്ടയംകാർ അസൂയപ്പെട്ട് നോക്കി. കോട്ടയത്തല്ലടാ വർക്ക് ചെയ്യാത്തത്. ആ കോട്ടയത്ത് തന്നെ നമ്മുടെ ഇവിടെ വർക്കിംഗ് ആണിപ്പോൾ. ആൾക്കാർ കയറിയിട്ട് കുറച്ച് പിള്ളേർ സെറ്റും ഒക്കെയാണ് കൂടുതലും കയറി പോണതുകൊണ്ട് ഈ സ്കൈ വാക്കിൻ്റെ ഉള്ളിലേക്ക് പിള്ളേർ സെറ്റാണ് കൂടുതലും. കോളേജ് പിള്ളേരും അങ്ങനെ പ്രായമായൊരു കാറിൽ കുറവാണ് തോന്നുന്നു. പ്രായമായൊരു കാറിൽ കുറവാണ്. സോ സാധനം കിട്ടിയിട്ട് നമ്മൾ ചെറിയൊരു സ്നാക്സ് വല്ലതും ചായ കുടിക്കാനാ ജ്യൂസ് കുടിക്കാനാ പോയിട്ട് വീഡിയോ എൻഡ് ചെയ്യാട്ടോ. അതിൻ്റെ ഇടയിൽ എന്തൊട്ടേക്കാണ് ആലോചിക്കണം. ഇനിയിപ്പോൾ എന്തൊട്ടേക്കാ വാങ്ങാനുള്ളതും കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ആലോചിക്കണം. സോ ടീക്കടയിലെത്തി. എന്തൊരു വേണം? ഫ്രഷ് ലൈം പിന്നെ മെനു കാർഡൊന്നുമില്ല. ഇടുവാ ഊറ്റാൻ കിട്ടണ സമയം കൂട്ടുകാരന്മാർ വിടില്ല. അപ്പം നമുക്ക് തന്നെ ഫ്രഷ് ലൈം പറയടാ. എന്നിട്ടുള്ള അതിൽ ആ ഫ്രഷ് ലൈമും ഇതും അല്ലേ. ഓക്കെ പിന്നെ എടാ ഇതൊക്കെ ഫുഡ് പോയ്സൺ അടിക്കും കേട്ടോ. നമുക്ക് ഉള്ളിവട കഴിച്ചിട്ട് പോവാം. ആകണ്ട ഇത് ലൈം ജ്യൂസ് കുടിച്ചിട്ട് പോവാം. എൻ്റെ ഫ്രഷ് ലൈം വന്നിട്ടുണ്ട് കേട്ടോ. അവൻ്റെ എന്താ വരാത്തത് എനിക്കറിയില്ല. ചീസി പാവ് കിട്ടിയ ചീസി പാവ് ബജി ആണ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അവൻ അധികം നേരം അവിടെ നിർത്തണത് ശരിയല്ല കേട്ടോ. അപ്പോൾ ഞാനത് കുടിച്ചിട്ട് അവരെവിടെയാണോ അവ വരുന്നതും ഉണ്ട്. ചീസി പാവ് ബജി ഞാൻ കഴിച്ചിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഫുഡ് പോയ്സണും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് സീനാണ് കഴിച്ച്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കി നോക്കാം വരട്ടെ. എൻ്റെ മോനെ ഇത്ര വലിയ സംഭവമായിരുന്നു. എന്താണ് ചീസി പാവ് ബജി? ആ ചീസ ബ്രെഡിൻ്റെ ഉള്ളിലുണ്ടോ? ഉണ്ടോ? നോട്ടെ കാട്ടെ. പൊളിച്ചായിട്ട് തുറന്നായിട്ട് അതിൻ്റെ ഉള്ളിൽ ചീസ് ഉണ്ടല്ലേ. ചീസി പാവ് ബജി അടിപൊളി. ഞാൻ എടുക്കണോ എടുക്കണ്ടെന്ന് വിചാരിച്ചെടുക്കണേ. എടുക്കണ്ടല്ലേ. അപ്പം ഞാൻ എന്തായാലും എടുക്കാം. ഞാൻ ആദ്യമായിട്ട് കഴിക്കണേ. നീ കഴിച്ചിട്ടുണ്ട് മുന്നേ ചീസി പാവ് ബജി? കഴിച്ചിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ടുണ്ട് എന്നിട്ട്? അല്ല എനിക്ക് പേടിയപ്പോ. എനിക്ക് എന്ത് കഴിച്ചാലും ഭയങ്കര സംഭവമായിട്ട് നിൽക്കണം. ഫുഡ് പോയിസൺ ആയാലും എന്നാണ് കഴിച്ചത്. അപ്പം ചീസി പാവ് ബജി അടിപൊളി അടിപൊളി തന്നെ. ചീസും ഇത് ഇതിനെന്താ പറയണ പാവാ. ഈ ഗ്രേവിനെ പാവ്. ഇത് ബജി അങ്ങനെയായിരിക്കണം അല്ലേ. ആയിരിക്കും. നല്ല ചൂടുണ്ട്. ഹ
അപ്പോൾ എന്തായാലും അത്രയ്ക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമ്മുടെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, ഡ്രസ്സും ഷൂവും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇൻ കേസ് വേറെ എന്തെങ്കിലും നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ മുന്നത്തെ റൈഡിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട് ആക്ച്വലി, സാധനങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ വേറെ ഒന്നും ഇല്ല എന്നാണ്, പഞ്ചർ കിറ്റ് എക്സ്ട്രാ പിന്നെ ഒരു ട്രൗസർ വാങ്ങണമായിരുന്നു. കാരണം ഇങ്ങോട്ടേക്കൊക്കെ പോണ സ്ഥിതിക്ക് കോമ്പാക്റ്റായിട്ട് നല്ലോണം മടക്കി വയ്ക്കണം, അത് പറഞ്ഞ് എടുത്തിട്ടുണ്ട്. പിന്നെ ജേഴ്സിയും പാഡഡ് ഷോർട്സും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്, കഴിഞ്ഞ റൈഡിൻ്റെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ലൈറ്റ് കാര്യങ്ങൾ ഒക്കെ തന്നെയേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും പ്രത്യേകിച്ച് തന്നെ. ഞാൻ പിന്നെ കൂടുതൽ പോണ വഴിക്കാണ് വാങ്ങാറ്, ക്യാരി ചെയ്ത് കുറേ കൊണ്ടുപോകണ്ടല്ലോ, ആവശ്യ സമയത്താണ് ഓരോന്ന് വാങ്ങാറ്, പേസ്റ്റ് ബ്രഷ് അങ്ങനത്തെ ഇതുകളും കാര്യങ്ങളൊക്കെ. സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ് നിങ്ങളുടെ ഇതുകളും കാര്യങ്ങളൊക്കെ. സോ ബൈക്ക് ഇലക്ട്രിക് സൈക്കിളിലൊന്നല്ല കേട്ടോ പോണേ, ഞാൻ ഇത് വെറുതെ ഇവിടെ വെച്ചു എന്നുള്ളൂ ബാക്ക്ഗ്രൗണ്ടിൽ. സോ ഏത് ബൈക്കിലാണ് പോകുന്നുണ്ടാവാന്ന് ഗസ് അടിക്കാൻ പറ്റുന്ന, ഗസ് അടിക്കാൻ ഞാൻ റീസെൻ്റ്ലി ഓടിച്ചിട്ടുള്ള ഒരു സൈക്കിളിൽ കോമ്പാക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സൈക്കിളിലാണ് ഞാൻ പോണത്. അപ്പോൾ അത് നിങ്ങൾക്ക് എന്തെങ്കിലും ഗസ് ഉണ്ടെങ്കിൽ പോവുക, ഏത സ്ഥലം എന്ന് എന്തെങ്കിലും ഗസ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം, ടിൽ ദെൻ ബൈ. നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്ട്രാ വല്ലതും ആഡ് ഓൺ ചെയ്യണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യട്ടാ. പ്രിപ്പറേഷനിൽ നിങ്ങൾ എന്തൊക്കെയാണ് കൊണ്ടുപോകാന്നുള്ള രീതിയിൽ, ബാക്കിയെല്ലാം എന്തെങ്കിലും ഉണ്ടെന്നാണ്, പഞ്ചർ കിറ്റ്, ഷൂ, ഡ്രസ്സ് ഒക്കെയാണ് എന്തെങ്കിലും പിന്നെ ഇതില്ലാത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇല്ലാത്തത്, ബാക്കി ഏറ്റവും നല്ല സാധനങ്ങൾ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. നമുക്ക് ചീപ്പായിട്ട് വല്ലതും കിട്ടുകയാണെങ്കിൽ അത് താഞ്ഞ് താഞ്ഞ് പൊക്കോളൂല്ലോ. അതാണ് ഞാൻ ഈ 600 രൂപയുടെയൊക്കെ വാങ്ങാൻ കാരണം കേട്ടോ. സോ കാണാം ഗൈസ് അടുത്ത വ്ളോഗിൽ. അടുത്തത് മിക്കതും ബൈക്ക് അൺബോക്സിങ് ആയിരിക്കും, റൈഡിനുള്ള ബൈക്കിൻ്റെ വീഡിയോ ആയിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ടുള്ള കാരണമാണ് ഇങ്ങനെയൊക്കെ പോണത്. സോ സ്റ്റേ ട്യൂൺ ഗൈസ് ഫോർ കിളിയെല്ലാം വീഡിയോസ്.